വർക്ക് ചെയ്യാനായി ലാപ്ടോപ്പ് എടുത്ത് നോക്കിയപ്പോഴാണ് 3 തിമിംഗലങ്ങൾ മഞ്ഞിനിടയിലൂടെ നീങ്ങുന്ന മനോഹരമായ ദൃശ്യം. കൗതുകം കൊണ്ട് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അത് ഹംപ് ബാക്ക് വെയിൽസ് എന്ന് പറയുന്ന ഒരു തരം തിമിംഗലങ്ങളെ കുറിച്ചാണ്. അപ്പോൾ അവയെക്കുറിച്ചുള്ള ചില ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സ് ഉണ്ട്. ഈ തിമിംഗലങ്ങൾ പാട്ട് പാടാൻ കഴിവുള്ള തിമിംഗലങ്ങളാണ്. അതുപോലെ തന്നെ ഈ തിമിംഗലങ്ങളെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഇവ 5000 കിലോമീറ്റർ മുതൽ 8000 കിലോമീറ്റർ വരെയൊക്കെ സഞ്ചരിക്കും, മൈഗ്രേറ്റ് ചെയ്യും. ദിസ് ഈസ് ദ ഇൻട്രസ്റ്റിംഗ് ഫാക്ട് ഫോർ ദ ഡേ.